കുഴി വറ്റിച്ച് മീൻ പിടിക്കുന്ന ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 പാർട്ടുകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്കായിട്ട് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ 2 ദിവസത്തെ പുല്ലും ചണ്ടിയൊക്കെ കയറ്റലിനൊടുവിൽ ഇന്ന് വരെ ഈ ഒരു കുഴിയിൽ നിന്ന് മീൻ പിടിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ന് 6 മണിക്ക് വന്ന് മിഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ രാവിലെ 6 മണിക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അതുപോലെ നമ്മളിവിടെ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവരെ ടീമിലുള്ള കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവർ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെയുള്ള കംപ്ലീറ്റ് പണി വരെ തീർത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്നിപ്പോൾ വന്ന് ജസ്റ്റ് ഒന്ന് മോട്ടർ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ രീതിയിലൊക്കെ ഇന്നലെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് 2-3 പേര് അപ്പുറത്തെ സൈഡിലൂടെ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ നമ്മളും അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ അവിടെ കാണാൻ പറ്റും ആ ഒരു മെഷീനിൽ ഒഴിക്കാനുള്ള ആ ഒരു ഡീസൽ ബോട്ടിലായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ ഒരു മെഷീൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മെഷീൻ ഇന്നലെ പോകുന്ന സമയത്ത് ഒരു ഷീറ്റ് കൊണ്ട് മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷീറ്റൊക്കെ അതിന് മുകളിൽ നിന്ന് മാറ്റുന്നത് കാണാൻ പറ്റും. അതിനുശേഷം ഒരു സുഹൃത്ത് ആ ഒരു മെഷീനിലോട്ട് ഡീസൽ ഒഴിക്കുന്നുണ്ട്. മറ്റു 2 സുഹൃത്തുക്കൾ അവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സുഹൃത്ത് ഇവിടെ മെഷീൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെള്ളം വന്ന് അവിടെ വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളം വന്ന് വീഴുന്നത് ഈ ഒരു പാടത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പാടത്ത് കംപ്ലീറ്റ് വെള്ളം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു വെള്ളം ചിലപ്പോൾ ഇങ്ങോട്ട് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം കംപ്ലീറ്റ് ഈ ഒരു കുഴിയിലോട്ട് തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു തടം വെട്ടിക്കൊടുക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു വെള്ളം അങ്ങോട്ട് ഒഴുകി പോകാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ഈ മീൻപിടുത്തം കാണാൻ വന്നവർ അതുപോലെ ഈ ഒരു മീൻ പിടിക്കാൻ വന്ന ആൾക്കാർക്ക് ഈ ഒരു കുഴിയിലുള്ള വെള്ളം വറ്റിക്കഴിഞ്ഞാലേ മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരൊക്കെ ഈ ഒരു കുഴിയുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളും വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഈ ഒരു കുഴിയിലുള്ള വെള്ളം വറ്റി ഇവരെ ഈ ഒരു മീൻപിടുത്ത കാഴ്ച കാണാനും അതുപോലെ ഈ ഒരു കുഴിയിൽ നിന്ന് എത്രത്തോളം മീൻ ഇവർക്ക് കിട്ടും എന്നറിയാനും അതുപോലെ എന്തൊക്കെ ടൈപ്പ് മീൻ ഇതിൽ നിന്ന് കിട്ടുമെന്ന് അറിയാനൊക്കെ നമ്മളും വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഇപ്പോൾ മെഷീൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറോളായി. അതിൽ 1.5 അടിയോളം ഏകദേശം വെള്ളം ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കുഴിയിൽ നിന്ന് വെള്ളം വാരുന്നുണ്ട്. അതുപോലെ ഈ ഒരു പാടത്തോട്ട് നോക്കുന്ന സമയത്ത് അവിടെ കൊക്കുകളൊക്കെ നിരന്നിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഗൈസ്. അതിനിടയിൽ മോട്ടറിൻ്റെ ഫൂട്ട് വാൾവ് ചെറുതായിട്ടൊന്ന് പൊന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സുഹൃത്ത് അതിലോട്ട് ഇറങ്ങി അത് ഒക്കെ റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫൂട്ട് വാൾവിൻ്റെ അടിവശത്തൊക്കെ ഒരുപാട് കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് വെള്ളത്തിലോട്ട് തന്നെ വെച്ച് വീണ്ടും മെഷീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സുഹൃത്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി അതിലോട്ട് കച്ചറകളോ ഒന്നും കയറാതിരിക്കാനും, കാരണം ഈ ഒരു വെള്ളം അടിച്ച് വാർക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ സമയമാവും. കാരണം ഈ ഒരു മെഷീന് ഇടയ്ക്കിടയ്ക്ക് നിൽക്കുമ്പോഴും അതുപോലെ ഇതിലോട്ട് ചളി കയറുമ്പോഴും അതുപോലെ എയർ കയറുമ്പോഴും അങ്ങനെ പല കാരണത്താൽ ഈ ഒരു മെഷീൻ വെച്ച് മീൻ പിടിക്കുമ്പോൾ ആ ഒരു ടൈമിങ്, അതായത് ഇപ്പോൾ നമ്മളൊരു 2 മണിക്കൂർ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയാലും അതൊരു 4 മണിക്കൂർ 5 മണിക്കൂർ പിടിക്കും. കാരണം കുറേ നിൽക്കും, കുറേ നമ്മൾ വീണ്ടും ഓണാക്കും, വീണ്ടും നിൽക്കും, വീണ്ടും ഓണാക്കും, അങ്ങനെ കുറേ സമയം പോകാൻ ചാൻസ് ഉള്ള ഒരു മീൻപിടുത്തമാണ് ഈ ഒരു മെഷീൻ വെച്ച് വെള്ളം വറ്റിച്ച് മീൻ പിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുഴിയുടെ മുകൾ വശത്ത് ഈ ഒരു ഭാഗത്തായിട്ടൊരു പാത്രമൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന മീനുകളാക്കാനാണ് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു പാത്രമാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ 2 മീനുകളെ കാണാൻ പറ്റും. അപ്പോൾ അത് ഇന്നലെ ചണ്ടി കയറ്റുന്ന സമയത്ത് കിട്ടിയ മീനുകളാണ് തോന്നുന്നു. അപ്പോൾ അത് അതിലിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കുഴിയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആ ഒരു പാടത്ത് കൂടെ 2-3 പേര് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവരെ ടീമിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇവരെ ടീമിലുള്ള ഏകദേശം ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി വെള്ളമേ ഉള്ളൂ വാരാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരുവിധം വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്. ഇനിയുള്ളത് ചളിയാണ്. അപ്പോൾ ഒരാളെ അരയോളം ഏകദേശം ഇതിൽ ചളിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഒരു സുഹൃത്ത് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ചളിയിലൊക്കെ ഇങ്ങനെ തപ്പുന്നുണ്ട്. അപ്പോൾ ഒരു കടുവാണെന്ന് തോന്നുന്നു. അപ്പോൾ മൂപ്പരാൾ അതിനെ പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് ഗൈസ്. അപ്പോൾ മൂപ്പരാൾ ആ ഒരു കടുവിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൈസുള്ള ഒരു കടുവാണ്. അതുപോലെ മോട്ടറിൻ്റെ ഫൂട്ട് വാൾവ് നിൽക്കുന്ന ആ ഒരു ഭാഗത്തൊരു സുഹൃത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു സുഹൃത്ത് കൂടി ഒരു കുഴിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവർ ഇറങ്ങി കാല് വെച്ച് മറ്റേ കാല് എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രയും രീതിയിൽ ചളിയാണ്. അപ്പോൾ ഇത്രയും ചളിയിൽ നിന്ന് മീൻ പിടുത്തം കുറച്ച് ടാസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്.
അപ്പോൾ ഇവർ എങ്ങനെ ആയിരിക്കും ഇതിൽ നിന്ന് മീൻ പിടിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ 2 പേര് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് ചളിയിൽ. ഈ ഒരു ഭാഗത്തായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പോൾ തപ്പുന്നത്. അപ്പോൾ മറ്റ് 2 പേര് ആ ഒരു ഫുട് വാൾവിൻ്റെ ഭാഗത്തുണ്ട്. വീണ്ടും ഒരു സുഹൃത്ത് ഒരു കടുവിനെ കൂടി കൈവല ഉപയോഗിച്ച് പിടിച്ചിട്ടുണ്ട്. കൈവലയിലോട്ട് തട്ടിയിട്ട് അതിൽ നിന്ന് പിടിക്കുകയാണ്. അപ്പോൾ കടുവിനെ പിടിക്കുന്ന സമയത്ത് ഒരു നാക്കിൽ വേണം പിടിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ കുത്ത് കിട്ടും. ഇപ്പോൾ കിട്ടിയ കടുവിനെ മൂപ്പര് മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ അത് ആ ഒരു ഡ്രമ്മിലോട്ടോ ബക്കറ്റിലോട്ടോ ഇടും. അപ്പോൾ ഇവിടെ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ കുട്ടികളാണ് കൂടുതലും ഈ ഒരു കടുവിനെ വളരെ കൂളായി പോയി ഒരു പേടിയൊന്നും കൂടാതെ പോയി പിടിച്ച് ആ ഒരു ഡ്രമ്മിലോട്ട് കൊണ്ടുപോയി ഇടുന്നത്. അതുപോലെ ഫുട് വാൾവിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവർ ആ ഒരു ഫുട് വാൾവിൻ്റെ അടിയിലുള്ള ആ ഒരു ഫുട് വാൾവ് ഊരി ആ ഒരു ചളി അടിച്ച് കയറ്റാനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ ഊരിയിട്ട് അടിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ മൂപ്പര് വീണ്ടും ഒരു കടുവിനെ കൂടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന കടുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉള്ളതാണ്. ഇപ്പോൾ 3-4 കടുവിനെ പിടിച്ച്, അപ്പോൾ ഒക്കെ നല്ല സൈസുള്ള കടുകളാണ് ഈ ഒരു കുഴിയിലുള്ളത്. അപ്പോൾ അതിനെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ കുട്ടികളും മുതിർന്നവരെല്ലാവരും ഉണ്ട്. പക്ഷേ കുട്ടികളാണ് ഭയങ്കര ആക്റ്റീവായിട്ട്. സാധാരണഗതിയിൽ കടു എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് അതിനെ പിടിക്കാനൊന്ന് പേടിക്കും, പക്ഷേ കുട്ടികൾ വളരെ കൂളായിട്ട് അതിനെ പിടിച്ച് കൊണ്ടുപോയി ഡ്രമ്മിലോട്ട് ഇടുന്നുണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തപ്പിയിട്ട് മീൻ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ ചളിയിൽ നിന്ന് പിടിക്കുമ്പോൾ തന്നെ മീൻ സ്ലിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈവല ഉപയോഗിച്ച് മീനുള്ള ഭാഗത്ത് കോരിയിട്ടും ഇവർ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു മീനെ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് മീനാണെന്നറിയില്ല. ഗൈസ്, അപ്പോൾ ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് നല്ലൊരു നാടൻ വരാലാണ്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു നാടൻ വരാലാണ്. അപ്പോൾ അതിനെ പിടിച്ച് മൂപ്പരാൾ ഇങ്ങോട്ട് കയറുന്നത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴോട്ട് തന്നെ വീണാലോ എന്ന് കരുതിയിട്ടാണ് മറ്റൊരാൾ താഴോട്ട് ഇറങ്ങി ഒരു കൈവല കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ആ ഒരു വരാൽ. അത്യാവശ്യം നല്ല സൈസുള്ള നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു അടിപൊളി നാടൻ വരാലാണ്. അപ്പോൾ വീണ്ടും ഇവർ തപ്പിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു കടുവിനെ കൂടി കിട്ടിയിട്ട് മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകുന്നതും ഈ ഒരു പയ്യനാണ് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ മീനുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന മീനുകൾ അവർ കൈവലയിലോട്ടാക്കി മുകളിലോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിൽ നിന്നത് കുട്ടികളും അതുപോലെ മുതിർന്നവരൊക്കെ ആയിട്ട് അത് ഡ്രമ്മിലോട്ട് കൊണ്ടുപോയി ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൂടുതലും കടു അതുപോലെ വരാലുമാണ്. അപ്പോൾ കടു എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സൈസുള്ള കടുവാണ്. വരാലായിക്കോട്ടെ അതും നല്ല സൈസുള്ള വരാലുകളുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അതുപോലെ തന്നെ ഈ കുഴിയിൽ നിന്ന് മീൻ പിടിക്കുമ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ഫസ്റ്റ് പാർട്ടിൽ. അപ്പോൾ ആ ഒരു ട്വിസ്റ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു കുഴിയുടെ കുറച്ച് ഭാഗം മറ്റൊരാളുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ കാണുന്ന ഈ ഒരു പുല്ല് നിൽക്കുന്ന ഇത്രയും ഭാഗം, അപ്പോൾ അത്രയും ഭാഗത്തുള്ള മീൻ ആ ഒരു സ്ഥലത്തിൻ്റെ ഉടമകൾ തന്നെയാണ് പിടിക്കാറ്. അപ്പോൾ ഈ ഒരു കുഴിയിൽ നിന്ന് വെള്ളം വറ്റിക്കുന്ന അതേ ദിവസം തന്നെയാണ് അവരും പിടിക്കാറ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ കുഴിയിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അവരെ സ്ഥലത്തുള്ള മീൻ പിടിക്കാനുള്ള ഒരു പ്ലാനിങ്ങിൽ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള മീൻ ഈ ഒരു ഭാഗത്തോട്ട് വരാത്ത രീതിയിൽ അവരവിടെ ഒരു കെട്ടിടുന്നുണ്ട്. കെട്ടിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവർ കുറ്റിയൊക്കെ അടിച്ച് നല്ല രീതിയിൽ അവിടെ മറക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തുള്ള ആ ഒരു മീൻ ഇങ്ങോട്ട് വരാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവർ മറച്ചിട്ടുണ്ട്. ഇനി അവരെ ഭാഗത്തുള്ള മീൻ അവർ പിടിക്കും, ബാക്കിയുള്ള ഭാഗത്തുള്ള മീൻ നമ്മളും പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ടീമിലുള്ള ഒരുവിധ ആളുകളൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ
ഗൈസ് അപ്പോൾ ഇവർ 3 പേരും കൂടി കാര്യമായിട്ട് എന്തോ നോക്കുന്നുണ്ട്. അപ്പോൾ മീൻ എന്തോ തടഞ്ഞിട്ടുണ്ട് കയ്യുമ്മൽ. അപ്പോൾ എന്തോ കൂട് വലയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കൂട് വലക്കുള്ളിൽ ആരോ മുമ്പ് വെച്ച് പോയതാണ്. അപ്പോൾ ആ ഒരു കൂട് വലക്കുള്ളിൽ മീൻ ഇപ്പോൾ ഒരു വെള്ളമോ ഇതൊക്കെ ഇളക്കിയതിന് ശേഷം മീൻ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അതുപോലെ ഇന്നലെ മിഞ്ഞാന്നെന്തോ കയറിയൊരു വലിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസുള്ളൊരു വരാൽ. അപ്പോൾ ആ ഒരു വരാൽ ഡെഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ ഒഴിവാക്കുന്നുണ്ട്. അത് കൂടാതെ ഇപ്പം കയറിയ മീനുകളുണ്ട്. അപ്പോൾ ആ ഒരു മീൻ ആ ഒരു കൂടുവലയിൽ നിന്ന് പുറത്തെടുക്കുകയാണ് ഇവർ. ബാലാണ് പൊളിച്ചാളിയോ അരികത്തേക്ക് ബാലാണ്ട് പൊളിച്ചാളി അപ്പോൾ ഒന്നിനെ പുറത്തെടുത്തിട്ടുണ്ട് ഈ ഒരു സുഹൃത്ത്. അതുപോലെ മറ്റേതിനെ എടുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ മറ്റേതിന് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് എന്ന് തോന്നുന്നു, കയ്യിൽ ഒതുങ്ങണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു മീൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഗൈസ് ആ ഒരു മീൻ അവരെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയിട്ടുണ്ട്. പക്ഷേ മൂപ്പരാളെ കയ്യിൽ തട്ടിയൊരു മീൻ മിസ്സായി കഴിഞ്ഞാൽ ആ ഒരു മീനെ പിടിച്ചിട്ടേ പിന്നെ മൂപ്പരാൾ കയറുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു മീനെ ഉടനെ തന്നെ പിടിച്ച് മൂപ്പരാൾ കയറുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സൈസുള്ളൊരു വരാലാണ്. ഏകദേശം ഒരു 1.5 കിലോൻ്റെ അടുത്തോളം വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് അവർ പറഞ്ഞത്. ആ ഒരു വരാലിനെ പിടിച്ച് നിൽക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിന് തൊട്ട് പിറകിൽ തന്നെ അതേ ഒരു സൈസുള്ള മറ്റൊരു വരാലിനെ മറ്റൊരു സുഹൃത്ത് അത് പിടിച്ച് മുകളിലോട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഗൈസ് അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അത്യാവശ്യം സൈസുള്ള വരാലുകളെ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ കടുവൊക്കെ ഉണ്ട്. കടുവൊക്കെ നല്ല സൈസുള്ള കടുവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പൊരിക്ക് എന്ന് പറയുന്ന മീൻ അത് കുറവാണ്. പക്ഷെ കിട്ടുന്ന പൊരിക്കുകളൊക്കെ നല്ല അത്യാവശ്യം സൈസുള്ള പൊരിക്കുകളാണ് കിട്ടുന്നത്. അപ്പോൾ അതും കിട്ടുന്നുണ്ട്. ഗൈസ് അപ്പോൾ ഇനി കുറച്ച് അവരെ മീൻ പിടുത്ത കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഗൈസ് അതിനിടയിൽ ഈ ഒരു തൊപ്പിയിട്ട് കയറി വരുന്ന സുഹൃത്തിനൊരു കടുവിൻ്റെ കുത്ത് കിട്ടിയിട്ട് കയറി വരുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ മൂപ്പര് കയറി വന്നതിന് ശേഷം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എവിടെയാണ് കുത്തിയത് എന്ന്. പക്ഷേ മൂപ്പര് ആരോടൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. മൂപ്പരാളൊരു ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ കാലിൻ്റെ തുടക്ക് കുത്ത് കിട്ടിയിരിക്കാനാണ് സാധ്യത.
ഗൈസ് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അവരും മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ കിട്ടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ അവരെ മീനൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ വീട് ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ കിട്ടുന്ന മീനുകളൊക്കെ അവർ അങ്ങോട്ട് കൊണ്ടുപോകാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ മീൻ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഗൈസ് അപ്പോൾ നല്ല രീതിയിൽ ഇവർ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല സൈസുള്ള മീനുകളൊക്കെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നതിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് മീനുകളൊക്കെ എടുത്ത് ഇവർ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഗൈസ് അതുപോലെ തന്നെ ഇതെൻ്റെ അളിയനാണ്. മൂപ്പരാൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ല. ഇവരെ ടീമിൽ പെട്ടിട്ടുള്ള ഒരു പാർട്ട്ണർ തന്നെയാണ് മൂപ്പരാൾ. അപ്പോൾ ഇതുപോലെ കുറച്ച് പേര് മുകളിലുണ്ട്. അപ്പോൾ മൂപ്പര് പോലും കരക്ക നിന്ന് പുല്ലിലോട്ട് കയറി കിടക്കുന്ന ഒരു കണ്ണനെ ഇപ്പോൾ പിടിച്ച് പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഗൈസ് അപ്പോൾ മറ്റേ ടീമിൻ്റെ മീൻപിടുത്തം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വേണമെങ്കിൽ ഇനി ഇതിൽ നിന്ന് മീൻ പിടിച്ചോ എന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഇതിലുള്ള കംപ്ലീറ്റ് മീൻ പിടിച്ചതിന് ശേഷം അതിലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കയറാൻ സമയത്ത് ജസ്റ്റ് അതിലും ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും അവർക്കൊരു മലിഞ്ഞീനും അതുപോലെ ഒരു 4-5 എന്തോ വരാലും അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം വൈകുന്നേരം ഏകദേശം ഒരു 4 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇവരെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേര് അവിടെ പോയി ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ മറ്റു കുറച്ച് പേര് അവർ എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ട് അതുപോലെ മീനെ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇവർ മീനാക്കിയിട്ടുണ്ടായിരുന്നത് 2 ഡ്രമ്മുകളിലായിട്ടാണ് മീനാക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു ഡ്രമ്മിൽ കടു എന്ന് പറയുന്ന മീനും അതുപോലെ മറ്റൊരു ഡ്രമ്മിൽ ഒരു മീഡിയം സൈസ് വരാൽ അതുപോലെ ചെറിയ വരാലുകളൊക്കെ കിട്ടുന്നത് ഒരു ഡ്രമ്മിൽ, അതുപോലെ പൊരിക്ക് എന്ന് പറയുന്ന മീനൊക്കെ ഒരു ഡ്രമ്മിലാക്കാനാണ് അവർ കരുതിയിരുന്നത്. പക്ഷെ പല ആളുകളുമാണ് അവിടെ നിന്ന് മീൻ പിടിച്ച് ഇവിടെ കൊടുന്നിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും മിക്സ് ആയിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ഇവർ പോകാൻ സമയത്ത് അതൊക്കെ മാറ്റി വീണ്ടും ഒറ്റ ഡ്രമ്മിലോട്ടാക്കിയിട്ടാണ് അവർ കൊണ്ടുപോയത്. അപ്പോൾ ഇവർക്ക് കിട്ടിയിട്ടുള്ള എല്ലാ മീനുകളെയും കൂടിയിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ ഒന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവർ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഡ്രമ്മിലോട്ട് ആക്കി, അതായത് ഒരു മീഡിയം സൈസ് വരാൽ, കടു, പൊരിക്ക് അങ്ങനെയുള്ള മീനുകളൊക്കെ ഒരു ഡ്രമ്മിലോട്ടാക്കി കൊണ്ടുപോവുക ചെയ്തത്. അതിനുശേഷം ആ ഒരു ഒരു പാത്രം കാണാൻ പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രമാണ്. അപ്പോൾ ആ ഒരു പാത്രത്തിലാണ് അത്യാവശ്യം സൈസുള്ള വലിയ വരാലുകളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലുള്ള 2 വരാലിനെയാണ് ഇപ്പോൾ പിടിച്ച് നിൽക്കുന്നത്. ഉള്ളതിൽ 2 ഏറ്റവും വലിയ വരാലുകൾ. അപ്പോൾ ഇനിയുള്ളത് ഇതേ സൈസും അതുപോലെ ഇതിനേക്കാളും കുറച്ചൊന്ന് ചെറിയ സൈസൊക്കെ ഉള്ള വരാലുകളാണ്. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ 2 വരാലിനെ പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവർക്ക് കിട്ടിയതിൽ ഏറ്റവും വലുത് ഏകദേശം 1 കിലോ 450 ഗ്രാമോളം ഉള്ളൊരു വരാലാണ്. പിന്നെ അതിന് താഴോട്ടുള്ള വരാലുകളും. അപ്പോൾ ഏകദേശം 1 കിലോക്ക് മുകളിലുള്ള വരാലുകൾ ഒരു 10-20 വരാലുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള വരാലുകളെയും 1 കിലോ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു കുഴി വറ്റിച്ച് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നത് നമ്മളെ സുഹൃത്തായിട്ടുള്ള കമറൂബായും അതുപോലെ കമറൂബായിയുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി ചേർന്നിട്ടായിരുന്നു ഈ ഒരു കുഴി വറ്റിച്ച് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം എത്രത്തോളം മീൻ കിട്ടി, അതുപോലെ എത്ര എക്സ്പെൻസ് വന്ന്, അതുപോലെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൗണ്ട് ക്ലിയർ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ മൂപ്പരാൾ പറയുന്നത് ഏകദേശം എത്രത്തോളം മീൻ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതും വലുതുമായിട്ട് എല്ലാ മീനും കൂടി ഏകദേശം ഒരു 60 കിലോക്ക്
കിലോക്ക് മുകളിൽ മീൻ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു കണക്കാണ്. അതുപോലെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഇവർ 3 ദിവസത്തെ ഫുഡ്, അതുപോലെ മിഷ്യൻ്റെ വാടക, അതുപോലെ ഡീസൽ, അങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 15,000-20,000 രൂപയുടെ ഉള്ളിലായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു മീൻ വിൽപ്പനക്കുള്ള മീനാണോ അതുപോലെ കൂട്ടാൻ മീനായി ഉപയോഗിക്കാനുള്ള മീനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞത് വിൽപ്പനക്കുള്ള മീനല്ല, അവർക്ക് കൂട്ടാൻ മീനായി ഉപയോഗിക്കാനുള്ള മീനാണ്. അതുപോലെ ഇവരെ ടീമിൽ ഏകദേശം 7 പേരോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്, അപ്പോൾ 7 പേരും 7 ഷെയറുകളായിട്ട് ഈ ഒരു മീൻ എടുക്കുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു മീൻ പിടിച്ച സ്ഥലം, അതായത് ഈ ഒരു കുഴി മറ്റൊരാളുടെ കുഴിയാണ്. അപ്പോൾ ഒരു സൗഹൃദത്തിൻ്റെ പേരിലാണ് ആ ഒരു കുഴി ഇവർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിന് പൈസ ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു കുഴിയിൽ നിന്ന് അവർ പ്രതീക്ഷിച്ച അത്രയും ഒരു മീൻ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, അപ്പോൾ ഇവരെല്ലാം കൊണ്ടും ഹാപ്പിയാണ്. ഇവർ പ്രതീക്ഷിച്ച ഒരു മീൻ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവർ കയറി വരുന്ന സമയത്ത് ഇവർക്ക് ഇതിൽ നിന്നൊരു മലിഞ്ഞീൻ എന്ന് പറയുന്ന ഒരു മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു മീനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതുകൂടാതെ ഇവർക്ക് കിട്ടിയിട്ടുള്ളത് വരാൽ, അതുപോലെ കടു, അതുപോലെ പൊരിക്കൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള പൊരിക്കുകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 ടൈപ്പ് മീനുകളാണ് ഇവർക്ക് ഈ ഒരു കുഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഗൈസ്, അപ്പോൾ ഈ ഒരു കുഴി വറ്റിച്ച് മീൻ പിടിക്കുന്ന കംപ്ലീറ്റ് വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.